സംഭവിച്ചു കഴിഞ്ഞാൽ ദ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മുടെ മനസ്സിൽ വരാം, ഇത് എവിടെ കൊണ്ടുപോയി സർവീസ് ചെയ്യുന്നുള്ളതാണ്. സോ റൈറ്റ് ഇൻ ദ ഹാർട്ട് ഓഫ് സിറ്റി വി ഗോട്ട് എ സ്പോട്ട് ഫോർ യു. ആൻഡ് നിങ്ങളുടെ കമ്പ്യൂട്ടറിന്റെ കംപ്ലയിൻസ് എന്ത് തന്നെ ആയി കഴിഞ്ഞാലും ടെക്ലൂപ്പിൽ വന്നു കഴിഞ്ഞാൽ യു വിൽ ഗെറ്റ് എ സൊല്യൂഷൻ ഫോർ ഷുവർ. ഉള്ളതൊക്കെ സെക്കൻഡ് ക്വാളിറ്റി ലാപ്ടോപ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ ട്രസ്റ്റബിൾ ആയിട്ട് ഒരു സെക്കൻഡ് ക്വാളിറ്റി ലാപ്ടോപ്പ് ഒക്കെ ഓപ്റ്റ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇവിടെ വരാം. കാരണം 100% ക്വാളിറ്റി എൻഷുർ ചെയ്ത് വളരെ സെലക്റ്റീവ് ആയിട്ടാണ് ഇവർ ലാപ്ടോപ്സ് ഒക്കെ സെയിൽ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ തിരൂർ മാക്ബുക്ക് ഒക്കെ സർവീസ് ചെയ്യുന്ന വളരെ കുറച്ച് സർവീസ് സെൻറ്റേഴ്സ് അവൈലബിൾ ഉള്ളൂ. ആൻഡ് ടെക്ലൂപ്പ് ഇസ് വൺ അമംഗ് ദം. ഒരു ലാപ്ടോപ്പ് ചിപ്പ് ലെവൽ സർവീസസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇഫ് നിങ്ങളുടെ വീട് ഒരു 20 കിലോമീറ്റേഴ്സിൻ്റെ ഇൻ ബിറ്റ്വീനിലാണെങ്കിൽ ഇവർ വീട്ടിൽ വന്ന് ലാപ്ടോപ്പ് കളക്ട് ചെയ്ത് ആഫ്റ്റർ ദ സർവീസ് റിട്ടേൺ ബാക്ക് ചെയ്യുന്നതാണ്. ആൻഡ് സോ നമ്മുടെ ടെക്ലൂപ്പിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് തിരൂർ റിംഗ് റോഡ് തെക്വ മസ്ജിദിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. ആൻഡ് ടൈമിംഗ് ഇസ് ഫ്രം 9:30 to 7. സോ ഫോർ മോർ ഡീറ്റെയിൽസ് നമ്മൾ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.